ഇത് നമ്മുടെ കാത്തുവിനെ പോലെ ഒരാൾ കേട്ടാ. എവിടെ ചെന്നാലും ഒരു അള്ളു മേടിക്കണം, അത് നിർബന്ധ. ഈ പൂച്ച, ഇത്രയും കിടക്കുന്ന പൂച്ചനെ എല്ലാം തൻ്റെ വെളിയിൽ നിന്ന് സംരക്ഷിക്കുന്നവനാണ് കേട്ടോ. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് ഞാൻ ആഷിഖാണ്. അപ്പോൾ ഇന്ന് നമ്മളുടെ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു പൂച്ചേനെ മേടിക്കാൻ പോവാണ് ഗൈസ്. വീട്ടിൽ 10 പൂച്ചയില്ല, വീണ്ടും പൂച്ചനെ മേടിക്കാൻ പോകാമെന്ന് വിചാരിക്കും. പക്ഷേ ഞാനിപ്പോൾ പോകാൻ പോകുന്നത് എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിലേക്കാണ്, അൻവറിൻ്റെ വീട്ടിലേക്കാണ് പോകുന്നത്. അവിടെ ഇഷ്ടംപോലെ പേർഷ്യൻ പൂച്ചകളുണ്ടായിരുന്നു. അപ്പം കുറച്ചിനൊക്കെ കൊടുത്തെന്നാണ് പറഞ്ഞത്. അപ്പോൾ അതിനകത്ത് നമുക്ക് പറ്റിയ പൂച്ചകൾ ഉണ്ടോ എന്ന് നോക്കണം. ഇതിനു മുമ്പ് ഒരുപാട് കമൻറ്റ്സ് വന്നിട്ടുണ്ടായിരുന്നു, പേർഷ്യൻ പൂച്ചേനെ മേടിക്കുക എന്ന് പറഞ്ഞു. കാരണം നമ്മുടെ കയ്യിൽ കൂടുതലും നാടൻ പൂച്ചകളായതുകൊണ്ട് തന്നെ ഒരു പേർഷ്യൻ പൂച്ചയെങ്കിലും മേടിക്കുക, അത് വീഡിയോയ്ക്ക് അടിപൊളിയായിരിക്കും, വീഡിയോ ഒന്നിച്ച് ചെയ്യാൻ നല്ല രസമായിരിക്കും എന്നൊക്കെ ഒരുപാട് കമൻറ്റുകൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ വിചാരിച്ചു എന്നാൽ പിന്നെ ഒരു പൂച്ചേനെ നമുക്ക് മേടിക്കാം. അപ്പം മേടിക്കുവാണെങ്കിൽ തന്നെ നല്ലൊരു പൂച്ചേനെ മേടിക്കണമല്ലോ, ഒരു നല്ല കളറുള്ള, അതായത് ഒരു വീഡിയോ നമ്മൾ ചെയ്യുമ്പോൾ അടിപൊളിയായിരിക്കണ്ടേ. അപ്പം അങ്ങനെ നമ്മളൊരു പൂച്ചേനെ എടുക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. ഈ വീഡിയോ ലൈക്ക് അടിച്ചൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നത്, സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ഓൺ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് അവിടെ ചെന്നിട്ട് കാണാം. ഗൈസ്, ഇതാണ് ഗൈസ് നമ്മുടെ പൂച്ചക്കുട്ടീസ്. ഇത് നമ്മുടെ കാത്തുവിനെ പോലെ ഒരാൾ കേട്ടാ. പിടിക്കാനൊക്കെ നോക്കുന്നേ. ഇവിടെ വേറൊരാളുണ്ട് കേട്ടാ, വേറെ ടീമുണ്ടേ. ഹായ് ഗൈസ്. ഇത് കണ്ണിൻ്റെ കളറൊക്കെ കണ്ടോ, ബ്ലൂ ഉണ്ട്, റെഡ് ഉണ്ട്, ഗ്രീൻ ഉണ്ട്. അത് കൊള്ളാം കേട്ടോ. ഇത് നമ്മുടെ കാത്തുവിനെ പോലത്തെ ആളെ, ഭയങ്കര ക്യൂട്ടാണ് കേട്ടോ ആള്. കുഴപ്പമില്ലല്ലേ? വെരി ഗുഡ്. ഇത് ഗേളാണോ ബോയ് ആണോ? ഗൈസ്, അവിടെ കിടപ്പുണ്ട് കേട്ടോ പൂച്ച. അവരൊക്കെ പണ്ടേ ചങ്സ് ആണ്, കൂട്ടുകാരാണ്. അവര് 3 പേര് തള്ളവന്റാണ്. എടാ കാലിക്കോ എന്ന് പറഞ്ഞാൽ അതിന്റെ വാലെന്താണ്? വേണ്ട, പിടിക്കാനൊക്കെ നോക്കുന്നു. ഈ പൂച്ചയ്ക്ക് വ്യത്യാസം എന്തെങ്കിലും ഉണ്ടോ? ഇത് ചെറുത് എല്ലാം ഒന്ന് തന്നെയാണ്. ഈ എന്റെ രോമം ഇങ്ങനെ അമങ്ങിയിരിക്കുന്നതായിരിക്കും. കൊണ്ടുപോയില്ലേ? അതെ, ഞാൻ മൂക്കിങ്ങനെ നോക്കിയപ്പോ ഒരു ചെറിയൊരു അമക്കം. ഈ പൂച്ച ഇവിടുന്ന് തന്നെ ഇതെനിക്ക് തോന്നുന്നു ബാക്കിയുള്ള വെളിയിലുള്ള കാര്യങ്ങളെല്ലാം നോക്കി നടക്കുന്നത്. ഇങ്ങനെ ഇവിടെ വന്ന് ഇങ്ങനെ പൂച്ചയായിട്ട് ഞോണ്ടി കളിക്കൂ. കളിയാണല്ലേ? അള്ളി പറിക്കൂലേ? പ്രത്യേകിച്ച് ഇതാകുമ്പോ പൊടിഞ്ഞു പോകും. ഏൽപ്പിക്കണോ? ഇല്ലടാ, ഞാൻ പൂച്ച വരാതിരിക്കാൻ വേണ്ടി ഓടിച്ചൊക്കെ വിടും, അത്രേ ഉള്ളൂ. പൂച്ചക്ക് എന്തോ ഇഷ്ടമാണല്ലേ ഇത്. ഇവനൊരു വില്ലാളി വീരനാണ് കേട്ടോ. ഇവരുടെയൊക്കെ ഗാർഡിയനാണേ. ഈ പൂച്ച, ഇത്രയും കിടക്കുന്ന പൂച്ചനെ എല്ലാം തൻ്റെ വെളിയിൽ നിന്ന് സംരക്ഷിക്കുന്നവനാണ് കേട്ടോ. ആള് കൊള്ളാം. എന്താണ് ഞോണ്ടി വിളിക്കുകയാണ് കേട്ടോ. ഇടയ്ക്കൂടെ ഒരാള്
ഇതിൻ്റെ ഇടയ്ക്ക് ടീമിൻ്റെ ഇപ്പുറത്ത് ഇരിപ്പുണ്ടാ ഓരോട്ടാ കളി. അങ്ങനെ എവിടെ ചെന്നാലും ഒരള്ളു മേടിക്കണം, അത് നിർബന്ധമാണ്. ഹായ് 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 പറഞ്ഞെല്ലാവരും ഹായ്. ഈ പൂച്ചക്കുഞ്ഞുങ്ങളിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പൂച്ചക്കുഞ്ഞ് ഏതാണ്? താഴെ ഒന്ന് കമൻറ്റ് ചെയ്യണം. ഏത് കളറാണ് നമ്മൾ മേടിക്കേണ്ടത് നിങ്ങൾ തന്നെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യും. കളിക്കുന്നുണ്ട്. ഇത് മിക്കതിനകത്ത് മെയിലാണ് കേട്ടോ കിടക്കുന്നത്. അപ്പം ഇവനാണെങ്കിൽ ഇതിൻ്റെ പേരുകളൊന്നും ഇട്ടിട്ടില്ല. പലരും ഇതിന് മുമ്പ് കുഞ്ഞുങ്ങളെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പം നിങ്ങളുടെ വീട്ടിലെ പൂച്ചയുടെ പേരെന്താണ് അത് താഴെ ഒന്ന് പറയാം കേട്ടോ. നിങ്ങളൊരു പെറ്റിനെ വളർത്തുന്നുണ്ടെങ്കിൽ അതിൻ്റെ പേരെന്താന്നുള്ളതും കൂടെ താഴെ പറയാൻ മറക്കല്ലേ. ടാറ്റാ. പിന്നെ നേരെ ഇരുട്ടിയുണ്ട്, അവിടെ അധികം നേരം നിന്നില്ല കേട്ടോ. അപ്പോൾ അതിനകത്ത് ഏത് കളറാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതെന്ന് താഴെ ഒന്ന് പറയാം കേട്ടോ. അതേപോലെ നിങ്ങളെ വളർത്തുന്ന പെറ്റിൻ്റെ പേരും താഴെ ഒന്ന് പറയാം കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ നാളെ കൃത്യം 4 മണിയാകുമ്പോൾ വീഡിയോ ഇടുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും നമ്മൾ അതിനകത്ത് ഒന്ന് ഉറപ്പായിട്ട് ഒരു കുഞ്ഞിനെ നമ്മൾ എടുക്കുന്നതാണ്. നമ്മൾ എന്തായാലും പെട്ടെന്ന് തന്നെ എടുക്കുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ആൾക്കാർ വന്ന് മിക്ക കുഞ്ഞുങ്ങളെയും കൊണ്ടുപോകുന്നുണ്ട്. സോ അപ്പോൾ നമ്മൾ എടുക്കുന്നതെന്ന് ഒരു മെയിൽ ക്യാറ്റിനെയാണ് കേട്ടോ. കാരണം ഫീമെയിൽ ഇവിടെ നമ്മൾ ഒരുപാട് പൂച്ചകൾ ഉള്ളതുകൊണ്ട് തന്നെ നമ്മളൊരു മെയിൽ പൂച്ചനെയാണ് നമ്മൾ എടുക്കാൻ ഉദ്ദേശിക്കുന്നത്. സോ അപ്പോൾ എന്തായാലും എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുക. പുതിയൊരു വീഡിയോ വന്നിട്ട് കുറേ നാളായിട്ടുണ്ടായിരുന്നു. സോ അപ്പം നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ലൈക്ക് ചെയ്യാനോ അതേപോലെ തന്നെ കമൻറ്റ് ചെയ്യാനും നിങ്ങൾ പഴയതുപോലെ മറക്കരുത്. പഴയ ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. മനസ്സിലാവും നിങ്ങളെല്ലാവരും പഴയതുപോലെ തന്നെ എൻ്റെ അടുത്തുണ്ട്, നിങ്ങളെങ്ങും പോയിട്ടില്ല എന്ന് മനസ്സിലാവും. അപ്പോൾ എന്തായാലും പുതിയൊരു വീഡിയോ കൃത്യം 4 മണിയാകുമ്പോൾ നാളെ വരുന്നതായിരിക്കും. അപ്പോൾ ബൈ ബൈ ഗൈസ്, ടാറ്റാ.